ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മുടെ കയ്യിൽ കിട്ടിയിരിക്കുന്ന ഒരു പോപ്കോൺ ആണ്. ഈ പാക്കറ്റ് പോപ്കോൺ മൈക്രോവേവ് ചെയ്ത് കുക്ക് ചെയ്യുന്നൊരു പോപ്കോൺ ആണ്. അപ്പോൾ നമുക്ക് ഈ പാക്കറ്റ് ഓപ്പൺ ചെയ്ത് നോക്കിയാലോ. ഇതിൻ്റെ പാക്കറ്റ് ഓപ്പൺ ചെയ്യുമ്പോൾ നമുക്ക് കിട്ടുന്ന ഒരു പേപ്പർ പാക്കറ്റാണ്. അതിൻ്റെ മുകളിൽ അത് കുക്ക് ചെയ്യാനുള്ള ഇൻസ്ട്രക്ഷൻസും കൊടുത്തിട്ടുണ്ട്. ഇത് മൈക്രോവേവിൽ ഒരു ഏകദേശം 8 മിനിറ്റ് ഇട്ടിട്ടുണ്ടെങ്കിൽ ഫുള്ളായിട്ട് പോപ്പായിട്ട് വരും. അപ്പോൾ നമുക്ക് നേരെ ഇത് മൈക്രോവേവിലിട്ട് കുക്ക് ചെയ്യാം. അപ്പോൾ ഒരു ഏകദേശം 3 മിനിറ്റ് കഴിയുമ്പോഴത്തേക്കും പോപ്കോണൊക്കെ പോപ്പ് ചെയ്യുന്ന സൗണ്ട് നമുക്ക് കേൾക്കാൻ പറ്റും. അപ്പോൾ 8 മിനിറ്റ് കഴിഞ്ഞിട്ട് നമ്മൾ ഓപ്പൺ ചെയ്ത് നോക്കിയപ്പോൾ എല്ലാ പോപ്കോണും നന്നായിട്ട് വീർത്ത് വന്നിട്ടുണ്ട്. ആ പാക്കറ്റേ വീർത്ത് വന്നു. നമ്മൾ ഓപ്പൺ ചെയ്യുമ്പോൾ നല്ല അടിപൊളിയായിട്ട് പോപ്കോണൊക്കെ പോപ്പായിട്ട് വന്നിട്ടുണ്ട്. നമുക്കിനി അത് ടേസ്റ്റ് ചെയ്ത് നോക്കാം. എങ്ങനെയാണ് ടേസ്റ്റ് എന്ന് നോക്കാം. അത് ടേസ്റ്റ് ചെയ്ത് നോക്കുമ്പോൾ അത് സ്വീറ്റ് പോപ്കോണാണ്. അതുകൊണ്ട് തന്നെ നല്ല മധുരമുള്ളതാണ്. അതിന് ഒത്തിരി ഇഷ്ടപ്പെട്ടു. ഈ ഒരു പാക്കറ്റിൻ്റെ UK വില 75 പെന്നിയാണ്. നാട്ടിൽ ഏകദേശം 80 രൂപ വരും. ഇതിൻ്റെ പല ഫ്ലേവേഴ്സും അവൈലബിൾ ആണ്. ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്ത് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യണേ. താങ്ക്